നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫാൾട്ട് വീഡിയോ ആണ് പരിഹരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് വെള്ളം ഒഴുകുന്നുണ്ടോ, ഇത് പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് വെള്ളം ഒഴുകുന്നത്. ഇതെന്നാ സംഭവിച്ചു എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് ഉണ്ടോ, ഈ പൈപ്പ് വന്നിരിക്കുന്നത് ഈ ലെവലാണ്. അപ്പോൾ ഇത് മുറുക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ ക്ലിപ്പ് മുറുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടം തുളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സംഭവിച്ച ഒരു കേസാണ് ഈ വെള്ളം ഒഴുകുന്നത്. അപ്പോൾ ഇതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പിടിപ്പിച്ച അതിൻ്റെ ക്ലിപ്പ് നമ്മൾ പതിയെ അങ്ങ് അഴിക്കുന്നു. അത് അവിടെ നിന്ന് അഴിച്ചെടുക്കണം. അഴിച്ചെടുത്തതിന് ശേഷം ഇനിയിപ്പോൾ അത് പുറത്തുനിന്ന് ഒട്ടിക്കാൻ പറ്റത്തില്ല. അകത്തേക്ക് ഈ ഹോള് വഴിയാണ് വെള്ളം വരുന്നത്. ഈ ഹോള് അകത്തേക്ക് അടിച്ച സമയത്താണ് PVC പൈപ്പ് തുളഞ്ഞ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഒന്ന് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് അവിടെ ഒന്ന് വരയിട്ടേക്കാം. കാരണം വെച്ചാൽ വെട്ടിയെടുക്കുന്ന ഫേസിന് നല്ല കറക്റ്റ് കണക്കുണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അതൊരു കട്ടർ വെച്ച് കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുമ്പ് കട്ട് ചെയ്യുന്നൊരു പീസ് ഭംഗിയായിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ടും അതിൻ്റെ ഒരു സ്ക്വയറായിട്ട് നമ്മൾ കൃത്യമായിട്ടും ചെരിഞ്ഞൊന്നും പോകാതെ കൃത്യമായിട്ടൊരു അളവെടുത്തതിന് ശേഷമാണ് നമ്മൾ കട്ടർ വെച്ച് കട്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ ഈ ഒരു പ്ലംബിങ് ചെയ്യുന്ന സമയത്ത് പ്ലംബിങ് കഴിഞ്ഞിട്ട് നമ്മളത് അതിൻ്റെ പൈപ്പ് പോകുന്നുണ്ടെന്നുള്ളത് ശ്രദ്ധിക്കാണ്ട് അറിയാണ്ട് പെട്ടെന്നൊക്കെ തുളയ്ക്കുമ്പോൾ സംഭവിക്കുന്ന അതുകൊണ്ട് നമ്മളിപ്പം അഴിച്ചെടുത്തിട്ടുണ്ടത്. അഴിച്ചെടുത്തതിന് ശേഷം അതിനകത്ത് സിമെൻ്റ് ആ സിമെൻ്റൊക്കെ കുത്തിക്കളയുക. ഏകദേശം 2 ഇഞ്ച് 3 ഇഞ്ച് ദൂരത്തിലായിരിക്കും മിക്കവാറും പൈപ്പ് ഇരിക്കുന്നത്. അത്രയും ഭാഗം വരെയുള്ള സിമെൻറ്റുകൾ നമ്മളിതുപോലെ കുത്തിയിളക്കി കളഞ്ഞാൽ മതി. അവിടെ എല്ലാം ക്ലീനായിട്ട് വരും. ക്ലീനായിട്ട് വന്നതിന് ശേഷം ആ പൈപ്പ് തെളിഞ്ഞ് വന്നെങ്കിൽ നമുക്ക് അതിൽ തുള വീണിരിക്കുന്ന ഭാഗങ്ങൾ ശരിയായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം അടയ്ക്കാൻ. അപ്പോൾ നമ്മളിത് അടച്ചില്ലെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇവിടെ നിന്ന് പോലും നമുക്ക് പൈപ്പ് കാണാൻ പറ്റത്തില്ല. പക്ഷേ ഈ വരുന്ന ലീക്കാകുന്ന വെള്ളം മുഴുവൻ ഈ സിമെൻറ്റെ പിടിച്ചിട്ട് ആ ഭിത്തി മുഴുവൻ നനയും, മറുവശത്തെ ഭിത്തി നനയും, ഇതിൻ്റെ ഇടയ്ക്കുള്ള വരുമെല്ലാം അത് തീർച്ചയായിട്ടും അത് അടഞ്ഞ് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പൈപ്പ് കണ്ടെത്തുന്നുണ്ടാവും. അപ്പോൾ പൈപ്പ് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ സിമെൻറ്റ് നമ്മൾ ചിപ്പ് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ ചിപ്പ് എടുത്തതിന് ശേഷമേ നമുക്ക് ശരിയായിട്ടുള്ള രീതിയിൽ ഒട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ചിപ്പ് ചെയ്തുകൊണ്ട് ഇരിക്കുവാണ്. തെളിഞ്ഞ് വരണം അവിടെ. കാരണം വെച്ചാൽ നമ്മൾ ഈ പ്ലംബിങ് വർക്കുകൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇത് ആവശ്യമായിട്ട് വരും. അങ്ങനെ വേണ്ടിയിട്ട് നമ്മളിതൊരു 3/4 ഇഞ്ചിൻ്റെ പൈപ്പാണ്. ഈ പൈപ്പ് നമ്മൾ ഏകദേശം ഒരു 2 സെൻറ്റിമീറ്റർ നീളത്തിൽ നമ്മൾ മുറിച്ചതിന് ശേഷം അത് ഒരു 3/4% 75% ഗ്യാപ്പിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട പ്രധാന പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഈ PVC നമ്മൾ മുറിച്ചെടുക്കുന്ന സമയത്ത് ഒരു 3/4 ഭാഗത്തോളം ഇങ്ങനെ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിൻ്റെ പൊടിയും മറ്റും എല്ലാം നല്ല രീതിയിൽ അത് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ അത് ഉരച്ച് പേപ്പർ വെച്ച് ഉരച്ചിട്ട് ശരിക്കും അത് മിനുക്കിയെടുക്കണം. മിനുക്കിയെടുത്തതിന് ശേഷം വേണം നമ്മളവിടെ ഒട്ടിക്കാനായിട്ട്. അതിനു മുമ്പായിട്ട് നമ്മൾ ശരിക്കും അത് മിനുക്കിയെടുത്ത് പൊടിയൊന്നും ഇരിക്കാൻ പാടില്ല. ചെറിയ പൊടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ലീക്ക് ചെയ്യും. അങ്ങനെ ലീക്ക് ചെയ്യാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ മിനുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒട്ടിക്കുന്നതിന് മുമ്പ് അവിടെ എല്ലാം ശരിക്കും തുടച്ചെടുക്കുന്നതിന് മുമ്പ് നമ്മളവിടെ ഒരു ഗമ്മ് വെച്ചിട്ട് നമ്മളൊന്ന് അടയ്ക്കുവാണ്. ഒരു സൂചിയുടെ മുഴുപ്പുള്ള ഒരു ആനയുടെ മുഴുപ്പുള്ള ഒരു തുളയുണ്ട്. ആ ഒരു തുളയ്ക്കകത്തേക്ക് ഒരു നൈസായിട്ട് നമ്മൾ ഈ ഗമ്മ് വെച്ചിട്ട് നമ്മളൊന്ന് അടച്ചതിന് ശേഷം ഒന്ന് മിനുക്കിയിട്ടാണ് നമ്മൾ അവിടെ ആയിട്ട് നമ്മൾ ഇത് വെച്ച് ഒട്ടിക്കാൻ പോകും. അതിന് മുമ്പായിട്ട് നമ്മളിതിൻ്റെ സൊല്യൂഷൻ ഒട്ടിച്ചതിന് ശേഷം വേണം നമ്മൾ ഇത് പശ വെച്ച് ഒട്ടിച്ചതിന് ശേഷം നമ്മളങ്ങോട്ടേക്ക് ഭദ്രമായിട്ട് സാധനം കയറ്റി വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ തേക്കാൻ പോവുകയാണത്. നമ്മൾ തേക്കുന്ന സമയത്ത് അതിൻ്റെ പുറത്തൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന പൊടികളെല്ലാം നമ്മൾ തൂത്ത് ശരിക്കും ക്ലീനാക്കി വെക്കണം. ക്ലീനാക്കിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ പശ വെച്ച് നമ്മൾ ഒട്ടിക്കുകയാണത്. അപ്പോൾ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ശക്തിയായിട്ട് തന്നെ അതിൻ്റെ 3/4 ഭാഗമായിട്ട് നമ്മൾ കയറ്റി വെക്കുന്നതുകൊണ്ട് ശരിക്കും ഉറച്ച് അത് കയറിയിരിക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. കയറി ഇരുന്ന ഉടനെ തന്നെ അത് ഒട്ടിപ്പോയിട്ടുണ്ട്. ഇങ്ങനെ നല്ല ഫിറ്റായിട്ട് അങ്ങ് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാണല്ലോ ജന്മത്തിന് ഒരു തുള്ളി വെള്ളം പുറത്തേക്ക് ഇറങ്ങുക. അതിന് ശേഷം നമ്മൾ പൈപ്പ് ഓണാക്കിയിട്ടുണ്ട്. ഓണാക്കി ആ വെള്ളമാണ് നമ്മൾ ഈ പൈപ്പിൽ കൂടി അങ്ങോട്ടേക്ക് സ്പ്രേ ചെയ്യുന്നത്. അവിടെ എല്ലാം ഒന്ന് കഴുകിയതിന് ശേഷം നമ്മളവിടെ സിമെൻറ്റ് വെച്ച് വീണ്ടും നമ്മൾ അടച്ചിട്ട് ആ കഷ്ണം നമ്മൾ എടുത്തു വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ആ ക്ലിപ്പ് അത് ഫിറ്റ് ചെയ്തിരുന്നതിൻ്റെ അത് വീണ്ടും അതേ തന്നെ നമ്മൾ ഫിറ്റ് ചെയ്യുവാണ്. ആ ഫിറ്റ് ചെയ്ത് ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ ആ സിമെൻറ്റ് തേച്ചിട്ട് അവിടെ വെച്ച് അതുപോലെ തന്നെ വെച്ച് നമ്മൾ ഒട്ടിക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് അത് നമ്മൾ മുറുക്കുവാണ്.
അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ ഊരി പോകുന്നതുകൊണ്ട് നമ്മൾ ശരിയായ രീതിയിൽ മുറുക്കിയതിന് ശേഷം നമ്മൾ അത് അവിടെ സിമെൻറ്റ് തേച്ച് അവിടെ ഇങ്ങനെ എടുത്തുനിന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ശരിയായ രീതിയിൽ കുറച്ച് നല്ല ഷാർപ്പായിട്ട് ഇരുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിനി അതിൻ്റെ പുറകിൽ നമ്മൾ സിമെൻറ്റ് ശരിക്ക് തേച്ച് നമ്മൾ ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്തെങ്കിലേ നമുക്ക് ഉറപ്പിച്ച് വെക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിമെൻറ്റ് മിക്സ് ചെയ്തിട്ട് നല്ല പശയുള്ള സിമെൻറ്റ് നോക്കിയിട്ട് തേച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിക്സായിട്ട് ബോണ്ടും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ തേക്കുന്നത്. കാരണം നല്ല പശയാണത്. അത് വെച്ച് തേച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിത് നമ്മൾ ടൈൽസിൻ്റെ കട്ട് ചെയ്ത ഭാഗം താഴേക്ക് വരാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് നല്ല രീതിയിൽ നമ്മളവിടെ ശരിക്കും പൊള്ളിച്ച് എല്ലാ ഭാഗത്തും ടൈറ്റ് ചെയ്ത്. അപ്പോൾ ഇവിടെ തേക്കുമ്പോൾ ലൂസായിട്ട് ചെയ്യരുത്. കാരണം വെച്ചാൽ നമ്മൾ ക്ലിപ്പൊക്കെ വെക്കേണ്ടതാണ്. അപ്പോൾ നല്ല ബലം വരുന്നതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ സിമെൻറ്റൊക്കെ നല്ല ടൈറ്റ് ചെയ്ത് തേച്ച് ഇതുപോലെ തന്നെ വെക്കുക. അതിനുശേഷം നമ്മൾ വൈറ്റ് സിമെൻറ്റും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വൈറ്റ് സിമെൻറ്റും കൂടെ നമ്മൾ തേച്ച് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. വൈറ്റ് സിമെൻറ്റ് നമ്മൾ വെച്ചിട്ട് അവസാനം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിത് സിമെൻറ്റ് തന്നെ നല്ല രീതിയിൽ തേച്ച് അത് ഷാർപ്പായിട്ട് തടിച്ചിരിക്കാത്ത രീതിയിൽ നമ്മൾ ഇതങ്ങ് വെക്കുകയാണ്. വെച്ചതിന് ശേഷം നല്ല ശരിക്കും ഒന്ന് ഇടിച്ചുറപ്പിക്കുന്ന സമയത്ത് അകത്തേക്ക് കയറിയും പോരുത്, പുറത്തേക്ക് തള്ളിയിരിക്കുക. അതുപോലെ തന്നെ താഴെയുള്ള ആ മാർക്കിൻ്റെ ലെവലിൽ തന്നെ നമ്മൾ പൊക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചത് ഓക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വൈറ്റ് സിമെൻറ്റ് നമ്മൾ തേച്ച് കഴിഞ്ഞിട്ട് അത് ആ മുകളിലത്തെ വടവും കൂടെ കൂട്ടി അടിയിൽ നിന്ന് നമ്മൾ വൈറ്റ് സിമെൻറ്റ് തേക്കുന്ന സമയത്ത് ഒന്ന് പൊക്കി കൊടുത്താൽ മതി. അതുകൊണ്ട് ഈ വൈറ്റ് സിമെൻറ്റ് തേച്ച് നമ്മൾ വെച്ച് തേച്ചിട്ടുണ്ട്. തേച്ച് കൊടുത്ത് ഇത് മുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒപ്പമെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. പെട്ടെന്ന് നോക്കിയാൽ തിരിച്ചറിയാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ ഈ പൈപ്പിൻ്റെ ലീക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, താങ്ക്സ്.